ഹലോ, വാമിസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നുണ്ടാക്കുന്നത് ഫലൂഡയാണ്. ഫലൂഡ എങ്ങനെ തയ്യാറാക്കുന്നുവെന്ന് നോക്കാം. ആദ്യം തന്നെ റാസ്ബെറി ജെല്ലി ക്രിസ്റ്റൽസ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് 2 കപ്പ് വെള്ളം ചൂടാവുമ്പോൾ അതിലേക്ക് 3 സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ജെല്ലി ക്രിസ്റ്റൽസ് പൗഡർ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇത് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അതിനുശേഷം ഇതിലേക്ക് 1/2 കപ്പ് തണുത്ത വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നു. ചൂട് പോയതിനു ശേഷം ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തെടുക്കാം. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്ത ജെല്ലി ക്രിസ്റ്റൽസ് ആണിത്. ഇനി നമുക്ക് സബ്ജ സീഡ്സ് തയ്യാറാക്കാം. 1/2 കപ്പ് വെള്ളത്തിൽ 2 സ്പൂണ് സബ്ജ സീഡ്സ് ഉതിർത്ത് വെക്കണം. കൂടാതെ ഇതിലേക്ക് 1 സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കണം. സബ്ജ സീഡ്സ് 1/2 മണിക്കൂർ ഉതിർത്തതിന് ശേഷം വെള്ളം കളഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് വെർമിസലി തയ്യാറാക്കാം. അതിനൊരു 1 കപ്പ് വെള്ളം ചൂടാവുമ്പോൾ അതിലേക്ക് വെർമിസലി ചേർത്ത് കൊടുക്കുന്നു. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചു കൊടുക്കണം. 10 മിനിറ്റ് എങ്കിലും തിളപ്പിച്ചെടുക്കണം. അതിനുശേഷം ഇതിലെ വെള്ളം കളഞ്ഞിട്ട് എടുക്കാം. ഈ വെർമിസലിലേക്ക് 1 സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നു. പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത് ഒരു മധുരത്തിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം ഇതിലേക്ക് 1 ഡ്രോപ്പ് പിസ്ത ഫ്ലേവർ ചേർത്ത് കൊടുക്കുന്നു. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചു കൊടുക്കുന്നു. ഇനി നമുക്കിത് ഫലൂഡ സെറ്റ് ചെയ്തെടുക്കാം. ആദ്യം തന്നെ ഇതിലേക്ക് വെർമിസലി ചേർത്ത് കൊടുക്കുന്നു. വെർമിസലി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആപ്പിൾ, പൈനാപ്പിൾ, ഉറുമാമ്പഴം എന്നിവയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് ജെല്ലി ക്രിസ്റ്റൽസ് ചേർത്ത് കൊടുക്കാം. ജെല്ലി ക്രിസ്റ്റൽസ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് സബ്ജ സീഡ്സ് ചേർത്ത് കൊടുക്കാം. ഇപ്പൊ 2 സ്പൂൺ സബ്ജ സീഡ്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ഐസ്ക്രീം ചേർത്ത് കൊടുക്കാം. ഇവിടെ വാനില ഐസ്ക്രീമാണ് ചേർത്ത് കൊടുത്തത്. 2 സ്പൂൺ വാനില ഐസ്ക്രീം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. ഐസ്ക്രീം വാനില ഐസ്ക്രീം തന്നെ ആവണമെന്നില്ല, മറ്റേതെങ്കിലും ഐസ്ക്രീമും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് വെർമിസലി ചേർത്ത് കൊടുക്കുന്നു. വെർമിസലി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാം. പൈനാപ്പിളും ആപ്പിളും കുറുമാമ്പഴം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. സബ്ജ സീഡ്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. അതിനുശേഷം ഐസ്ക്രീം ചേർത്ത് കൊടുക്കാം. ഐസ്ക്രീം ചേർത്തതിന് ശേഷം ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത പിസ്തയും ബദാമും ചേർത്ത് കൊടുക്കുന്നു. ഫാലൂഡയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഐറ്റംസും ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം മാത്രമേ ഗ്ലാസിലേക്ക് സെർവ് ചെയ്യാവൂ. ഇപ്പൊ നമ്മുടെ രുചികരമായ ഫാലൂഡ തയ്യാറായി കഴിഞ്ഞു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻസ് ചെയ്യണം. താങ്ക്സ് ഫോർ വാച്ചിങ്.